നമസ്കാരം. കഴിഞ്ഞ ദിവസം തത്വമയി ന്യൂസ് ഒരു അഴിമതി കഥ പുറത്തുവിട്ടിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന പ്രായം കുറഞ്ഞ മേയറുടെ വിക്രികൾ അഥവാ കുട്ടിക്കിളികൾ, ഇതിനെപ്പറ്റി തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയുള്ള നെടുങ്കാട് വാർഡിലെ കരമന അജിത്ത് എന്ന കൗൺസിലറാണ് ആദ്യം ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. തുടർന്ന് തത്വമയിയാണ് ഇത് ആദ്യമായിട്ടൊരു വാർത്തയാക്കിയത്. ഇന്ന് മലയാളത്തിലെ തന്നെ മുഖ്യധാര പത്രമാധ്യമങ്ങളിലൊക്കെ അതൊരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. കൗമുദി പോലുള്ള പത്രങ്ങളൊക്കെ അതൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ആര്യ രാജേന്ദ്രൻ അതിന് മറുപടി എന്നോണം മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിൽ കാതലായിട്ടുള്ള വിഷയം മറച്ചു വെച്ചിട്ടു ഈ കരമന അജിത്ത് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാർഡിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല എന്നുള്ള രീതിയിലുള്ള വേറെ രീതിയിലുള്ള വളച്ചൊടിച്ച് കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ ഏതാണ്ട് 70 ലക്ഷത്തിന് മുകളിൽ വരുന്ന 2 ഹിറ്റാച്ചികൾ, അത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ സ്വന്തമാണ് ഈ രണ്ടും. എന്നാൽ നിലവിലിപ്പോൾ ഉപയോഗിക്കാതെ കുറേ മാലിന്യ കൂമ്പാരങ്ങളുടെ ഇടയിൽ കൊണ്ട് തള്ളിയിട്ടിരിക്കുകയാണെന്നും അതവിടെ കിടന്ന് തുരുമ്പടിച്ച് നശിക്കുകയാണും എന്നൊക്കെ പറഞ്ഞാണ് ഈ കരമന അജിത്ത് ഒരു പോഷിട്ടിരുന്നത്. അത് ശരിക്കും കൊള്ളേൻ്റെ അടുത്ത് കൊണ്ടു. അപ്പോൾ അത് അവിടെ പണിയുന്നതിനിടയ്ക്ക് റിപ്പയറായി പോയതുകൊണ്ടാണ് അവിടെ കിടക്കേണ്ടി വന്നതെന്നും അത് ഉടൻ തന്നെ റെഡിയാക്കുകയൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മേയർ ആര്യക്കുട്ടി മറുപടിയായിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടു. അതിനുശേഷം ഈ ജാളിത മറയ്ക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വാർഡിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലൊക്കെ പുറകിലാണെന്നുള്ള രീതിയിൽ വേറെ രീതിയിൽ കുത്തി നോവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, കളി കരമന അജിത്തിനോടായിപ്പോയി. അദ്ദേഹത്തിനാണെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ടയിൽ പോയി നിന്ന് ജയിച്ച് പാരമ്പര്യമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അവിടോട്ട് പോയി മുട്ടാൻ ചെല്ലുമ്പോൾ ഇതൊക്കെ ഒന്ന് ഓർക്കേണ്ടേ ഈ പുതിയ മേയർ ആര്യമോളെ? എന്തായാലും എല്ലാ ആരോപണങ്ങൾക്കും ഒരൊറ്റ പോസ്റ്റിട്ട് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്റ് ദാ ഇങ്ങനെയാണ് തുടങ്ങുന്നത്: പണി തീരാത്ത ഹിറ്റാച്ചികൾ. ഇതാണ് അതിൻ്റെ ക്യാപ്ഷൻ. 2 ഹിറ്റാച്ചികളും കേടായി മാലിന്യ പ്ലാന്റുകളിലാണത്രേ, അത് രണ്ടും നന്നാക്കിക്കൊണ്ടിരിക്കുകയും ആണത്രേ. ഒരു ഹിറ്റാച്ചി നന്നാക്കാൻ എത്ര ദിവസം വേണം? പ്രത്യേകിച്ചും ഇടവപ്പാതി വരും എന്നും അതിന് മുന്നോടിയായി ഹിറ്റാച്ചികൾ പ്രവർത്തനക്ഷമമായിരിക്കണമെന്നും നഗരസഭ ഭരിക്കുന്നവർ അറിയേണ്ടതല്ലേ? ദിവസങ്ങൾ കൊണ്ട് നന്നാക്കാവുന്ന ഹിറ്റാച്ചികൾ എത്ര മാസമായി കേടായി കിടക്കുന്നു? ഇത് എത്ര മാസമായി നന്നാക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറയാമോ? നന്നാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു എന്ന് മേയർ കുഞ്ഞ് പറഞ്ഞുകണ്ടു. എന്നാണ് കുഞ്ഞ് നടപടി സ്വീകരിച്ചത്? എന്ന്, എപ്പോൾ, എന്ത് നടപടി, ഇപ്പോഴത്തെ സ്ഥിതി എന്ത് എന്നൊന്നും പറഞ്ഞു കണ്ടില്ല. എന്ന് പണിതീരും എന്ന് പറഞ്ഞു കണ്ടില്ല. ഇതൊന്നും പറയാതെ ഒഴുക്കൻ മറുപടി പറഞ്ഞ് തടിതപ്പാൻ ഇത് ചിൽഡ്രൻസ് പാർക്കിലെ സീസ കളിയല്ല. ചോദിച്ചത് 3/4 കോടിയോളം ജനങ്ങളുടെ നികുതി പടത്തിൽ നിന്ന് ചെലവഴിച്ച് വാങ്ങിയ പൊതുസ്വത്ത് നശിപ്പിച്ച് കളയുന്നതിനെ കുറിച്ചാണ്. പിന്നെ ചോദിച്ച ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഞാൻ മേയർ കുഞ്ഞ് നടത്തിയ കോവിഡ് പ്രതിരോധ ക്ലാസ്സിൽ പങ്കെടുത്തില്ല എന്നതാണ് അടവെങ്കിൽ കുഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം. കുഞ്ഞ് കൗൺസിലർ ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മുഖ്യമന്ത്രി അഭിനന്ദിച്ച തലത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനം എൻ്റെ വാർഡിൽ നടത്തിയ കൗൺസിലറാണ് ഞാൻ. അതുകൊണ്ട് കുഞ്ഞ് എന്നെ ഉപദേശിക്കുന്നതിന് മുമ്പ് മെഡിക്കൽ കോളേജിൽ സൗജന്യ കോവിഡ് ചികിത്സ എന്ന പേരിൽ നാട്ടുകാരെ പറ്റിക്കുന്ന നിങ്ങളുടെ പുതിയ ആരോഗ്യമന്ത്രിയെ പറഞ്ഞ് ശരിയാക്കാൻ നോക്ക്. അതിനു മുമ്പ് സ്വന്തം അധികാരത്തിന് താഴെ വരുന്ന നഗരസഭയുടെ സ്വത്ത് വകകൾ നശിപ്പിച്ച് കളയാതിരിക്കാൻ സ്വയം ശ്രദ്ധിക്കൂ. ഇങ്ങനെയാണ് കരമന അജിത്ത് ഈ ആര്യ രാജേന്ദ്രൻ്റെ പോസ്റ്റിനായിട്ടുള്ള മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ ആര്യ രാജേന്ദ്രൻ എന്ന ഈ കുഞ്ഞു മേയറുടെ സമയം അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. ഏതിൽ തൊട്ടാലും വിവാദമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദമാണ് 70 ലക്ഷത്തിന് മുകളിൽ വരുന്ന 2 ഹിറ്റാച്ചികൾ ഇങ്ങനെ കൊണ്ട് നശിക്കാൻ കൊണ്ടിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ നഗരസഭയുടെ കീഴിൽ വരുന്ന, അതായത് ഹിറ്റാച്ചി കൊണ്ട് ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ ചെയ്യാനുള്ള കൊട്ടേഷൻ കൊടുക്കുന്നത് ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള, അതായത് കമ്മ്യൂണിസ്റ്റുകാരിൽ തന്നെയുള്ള ഈ ഹിറ്റാച്ചി ഉടമകൾക്ക് കൊടുത്തിട്ട് ആ വഴി പണം തട്ടുന്ന പണിയാണ് ഇപ്പോൾ കോർപ്പറേഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊറോട്ട വാങ്ങിയതിൽ വരെ അഴിമതി കണക്ക് എഴുതി ചേർത്ത ഒരു കുഞ്ഞു മേയറിൽ നിന്നും ഇതും ഇതിനപ്പുറത്തുള്ള പ്രവൃത്തികളൊക്കെ പ്രതീക്ഷിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. ഹോട്ട്ലൈൻ എന്ന പേരിൽ തത്വമയി ചാനൽ
നടത്താൻ ഉദ്ദേശിക്കുന്ന സംവാദ പരമ്പര തീർച്ചയായിട്ടും അത് അനുവാചകരിൽ വലിയ ഒരു സ്വാഗതമായിരിക്കും ലഭിക്കുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആശയവിനിമയം നടത്താൻ വാദമുഖങ്ങൾ ഉന്നയിച്ച് വിഷയങ്ങളെ സമർത്ഥിക്കാൻ എല്ലാവർക്കും കിട്ടുന്ന ഒരവസരം കൂടിയാണിത്. തീർച്ചയായിട്ടും ഈ സ്പോട്ട്ലൈറ്റ് ജനമനസ്സുകളിൽ വലിയ ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധത്തിലും അതിന് സ്വാഗതം ഈ നാട്ടിലെ ജനങ്ങൾ നൽകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരിക്കൽ കൂടി എല്ലാവിധ പാവങ്ങളും നേരും.